ആൽഫ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നെയ്യപ്പം കൊണ്ടാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, കമൻസ് ഇടണം. വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞ ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. ഇത് 1.5 ഗ്ലാസ് പച്ചരിയാണ്. ഇത് തലേ ദിവസമേ ഞാൻ കുതിർത്ത് വെച്ചിരുന്നതാണ്. 8 മണിക്കൂറെങ്കിലും പച്ചരി കുതിരണം. ഇനി 1.5 ഗ്ലാസ് വെള്ളം ഈ ശർക്കരയ്ക്കകത്ത്, ഒരു ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കര നല്ലവണ്ണം അലിയിപ്പിച്ച് എടുക്കണം. ശർക്കര പൊട്ടിച്ചിടണം, അത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ശർക്കര അലിയിപ്പിച്ച് അതിനകത്ത് കരടെല്ലാം നീക്കിയ ശേഷം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ശർക്കരയിൽ ധാരാളം കരടും മറ്റും ഉണ്ടാവും. ശർക്കര നല്ലോണം അലിഞ്ഞു. ഇനി ഇത് മാറ്റി തണുക്കാൻ വേണ്ടി വെക്കണം. കണ്ടോ, അതിലൊത്തിരി കരടും മറ്റും കിടപ്പുണ്ട്. അവിടെ അത് അരിച്ചിരിക്കുക, അരിപ്പയിലിട്ട് അരിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്, തടുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി പച്ചരി ഒരു മിക്സിയുടെ ബൗളിനകത്തിട്ട് കഴുകി വാരി അതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു 1.5 ഗ്ലാസ് ശർക്കര പാനി അതിലേക്ക് ഒഴിച്ച്, പച്ചരിക്കകത്ത് വേറെ വെള്ളമൊന്നും പാടില്ല. ശർക്കരപ്പാനി അതിനകത്തിട്ട് ഒരു 3 ഏലക്കായും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത ശേഷം അതിലേക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടി, 1 പിഞ്ച് ഉപ്പും 1 പിഞ്ച് ബേക്കിംഗ് പൗഡറും കൂടിയാണത്. ഇട്ട് മിക്സിക്കകത്തിട്ട് നല്ലോണം അരച്ച് എടുക്കണം. എടുത്ത് ഇത് മാറ്റി 4 മണിക്കൂർ വെച്ച ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. 4 മണിക്കൂറായി. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്ത് ഇടണം. ഒരു 1/2 സ്പൂൺ നെയ്ക്കകത്താണ് ഞാൻ ഈ തേങ്ങാക്കൊത്ത് വറുക്കുന്നത്. ഇളം ബ്രൗൺ കളറാകുന്നിടം വരെ വറുത്ത് കോരണം. ഒരു നാടൻ പലഹാരമാണ് നെയ്യപ്പം. നെയ്യപ്പം ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ളതാണ്. അതിലേക്ക് തേങ്ങാക്കൊത്തും എള്ള്, കറുത്ത എള്ളും, എള്ള് ആവശ്യത്തിന് ഉപയോഗിക്കുക. എള്ള് കൂടുതൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് ഇതാണ് ആ ബാറ്ററിൻ്റെ കറക്റ്റ് അളവ്. ഇനി എണ്ണ ചൂടായി, അതിലേക്ക് ഓരോ തവിക്കോരി നെയ്യപ്പം ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമായിരുന്നു, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പാകത്തിന് മധുരമേ ഉള്ളൂ, ഒത്തിരി മധുരമൊന്നും ഇല്ലായിരുന്നു. എളുപ്പമാണ്. ഈ അരി പൊടിച്ച്, ചിലവരെ അരി പൊടിച്ച് ഉപയോഗിക്കും. ഇത് സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് അരി പൊടിക്കാനൊന്നും നിൽക്കേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അതിനകത്ത് വേണമെങ്കിൽ പാളയംകുടം പഴം ഒരെണ്ണം ചേർത്താൽ നല്ലതായിരിക്കും, കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫുൾ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണം, കമൻസ് ഇടണം. ഇതുപോലെ എല്ലാ നെയ്യപ്പവും നമുക്ക് ചുട്ടെടുക്കാം. നല്ല കളറായിട്ട് ഉള്ള നെയ്യപ്പം. ചായക്കടയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പം ഒരു പ്രത്യേക നല്ല കളറല്ലേ. വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലെ എല്ലാ നെയ്യപ്പവും നമുക്ക് ചുട്ടെടുക്കാം. സ്വാദിഷ്ടമായ നെയ്യപ്പം റെഡി. എല്ലാവരും ട്രൈ ചെയ്യുക.
താങ്ക് യു.